ആരോഗ്യ മേഖലയിൽ തങ്ങളുടേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർ ഗിരിജാസ് ലബോറട്ടറി ആൻഡ് സ്കാൻസ് രണ്ടര പതിറ്റാണ്ടിന്റെ നിറവിൽ. ഹലോ, ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഡോക്ടർ ഗിരിജാസ് ലബോറട്ടറി ആൻഡ് സ്കാൻസ് MRI സ്കാൻ സെൻ്ററിലാണ്. ഇത് നമ്മൾ ആറ്റിങ്ങലിൽ ബോയ്സ് സ്കൂളിൽ നിന്നും അയലത്തേക്ക് പോകുന്ന വഴി നമ്മുടെ കരിച്ചയിൽ ഭാഗത്തെത്തുന്നതിന് മുമ്പാണ് ഉള്ളത് ഈ ഒരു ബിൽഡിംഗ്. വർഷങ്ങളുടെ സേവന പാരമ്പര്യവും വിശ്വസ്തമായ രീതിയിൽ നമുക്ക് സമീപിക്കാവുന്ന ഡോക്ടർ ഗിരിജാസ് ലാബ്സ്, നമുക്ക് എല്ലാവർക്കും അറിയാം, ആറ്റിങ്ങിൽ മാത്രമല്ല ആറ്റിങ്ങലും പരിസര പ്രദേശങ്ങളിലുമുള്ള ഒരുവിധപ്പെട്ട എല്ലാവർക്കും അറിയാവുന്ന ഒരു സെൻ്ററാണ്. കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് അറിയാം. എല്ലാവർക്കും നമസ്കാരം. നമുക്ക് എല്ലാവർക്കും ചിരപരിചിതമായ ഒരു പേരിൻ്റെ മുന്നിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. ഡോക്ടർ ഗിരിജാസ് ലബോറട്ടറി ആൻഡ് സ്കാൻ സെൻറ്റർ ആറ്റിങ്ങൽ, നമുക്ക് എല്ലാവർക്കും അറിയാം. ഇതിനകം തന്നെ നമ്മൾ എല്ലാവരും കേട്ട് കഴിഞ്ഞതാണ്, എല്ലാവർക്കും അറിയാവുന്ന ഒരു സ്ഥാപനമാണ്. ഇത്രയും സിമ്പിൾ ഹമ്പിളായ ഡോക്ടറുടെ മുന്നിൽ ഞാനിരിക്കുമ്പോൾ എനിക്ക് വളരെയധികം അഭിമാനമുണ്ട്, ഒരു ആറ്റിങ്ങൽക്കാരൻ എന്ന നിലയിലും. ഡോക്ടർ നമസ്കാരം. നമസ്കാരം ഡോക്ടർ. ഒരുപാട് വർഷങ്ങളായി, എല്ലാവർക്കും ചിരപരിചിതയാണ് ഡോക്ടർ. ഇത്രയും വർഷത്തെ ഈ ഒരു പാരമ്പര്യം, അത്ര ഇത്രയും വർഷത്തെ ഒരു സന്തോഷം നിറഞ്ഞ ജനങ്ങൾക്കിടയിലുള്ളൊരു പ്രവർത്തനം, അതുപോലെ തന്നെ നാഷണൽ ലെവലിൽ വരെ കിട്ടിയ അംഗീകാരങ്ങൾ ഗിരിജാ ലബോറട്ടറിക്ക്, എന്ത് തോന്നുന്നു ഡോക്ടർക്ക് വ്യക്തിപരമായിട്ട്? എന്ത് തോന്നുന്നു വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ എനിക്ക് വളരെ സന്തോഷമാണ്. എൻ്റെ ജീവിതത്തിനൊരു അർത്ഥമുണ്ടായി എന്നൊരു തോന്നൽ, രോഗം എന്താണെന്ന് തീർത്തും കണ്ടുപിടിച്ച് കൊടുക്കുക എന്നതാണ് എൻ്റെ ഉദ്ദേശം. തുടക്കത്തിൽ എൻ്റെ ഒപ്പം വളരെ കുറച്ച് ആൾക്കാരുണ്ട്. ഞാൻ ഇതിങ്ങനെ ഒരു ചെറിയ സ്ഥാപനമായിട്ട് തുടങ്ങി അതിനെങ്ങനെ സ്ലോലി സ്ലോലി വളർത്തി ഈ സ്റ്റേജിൽ എത്തിച്ചതാണ്. അപ്പോൾ ആദ്യം തുടങ്ങുന്ന സമയത്ത് എനിക്ക് വളരെ കുറച്ച് സ്റ്റാഫുകളെ ഉണ്ടായിരുന്നു, ഏകദേശം 10 സ്റ്റാഫുകൾ. ഇപ്പോൾ ഇതിന് ഈ മെയിൻ ബ്രാഞ്ചിന് പുറമെ കുറച്ച് ബ്രാഞ്ചുകളുണ്ട്, പല സ്ഥലങ്ങളിലായിട്ട് ബ്രാഞ്ചുകളുണ്ട്. എല്ലാ സ്ഥലത്തും കൂടെ ഏകദേശം 170 സ്റ്റാഫുണ്ട്. ഇപ്പോൾ ഇവരെ എല്ലാം ക്വാളിഫിക്കേഷനൊക്കെ നോക്കിയാണ് നമ്മൾ ഇവരെ അപ്പോയിൻറ്റ് ചെയ്യുന്നത്. പിന്നെ അവരുടെ സമീപനം, എല്ലാവരും വളരെ നിസ്വാർത്ഥമായിട്ടാണ് എൻ്റെ അടുത്ത് പെരുമാറുന്നതും. അവരുടെ സേവനം എന്ന് പറഞ്ഞാൽ ഒരു നിസ്വാർത്ഥ സേവനം തന്നെയാണ്. പിന്നെ അവരുടെ എല്ലാവരുടെയും ഒരു ഒരു പ്രത്യേക ഒരു വർക്ക്, അതാണ് ഇതിൻ്റെ വിജയം. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മെഷീൻസ് ഉപയോഗിക്കുമ്പോൾ ഒരുപാട് അഡ്വാൻറ്റേജസ് ഇല്ലേ? ഉണ്ട്, തീർച്ചയായിട്ടും. ഞങ്ങളുടെ ലാബിൽ എല്ലാ വിഭാഗവും ഉണ്ട്. എന്നിട്ട് ബയോകെമിസ്ട്രി ഉണ്ട്, മൈക്രോബയോളജി ഉണ്ട്, ഹിസ്റ്റോപതോളജി, സൈറ്റോളജി ഉണ്ട്, റേഡിയോളജി ഉണ്ട്. അങ്ങനെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റ്സ് ആയിട്ടാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതിനെല്ലാം അതിൻ്റെയൊക്കെ അതിനാധാരമായിട്ടുള്ള മോഡേണൈസ്ഡ് എക്യുപ്മെൻസാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഏറ്റവും മോഡേണായിട്ടുള്ള എക്യുപ്മെൻസാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് കൃത്യമായ റിസൾട്ട് കിട്ടുകയും അതിന് പോരാത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ അതിൻ്റെ റിസൾട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് അനലൈസ് ചെയ്ത് കിട്ടുകയും ചെയ്യും. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ്. പിന്നെ സാമ്പിളിൻ്റെ അളവ് കുറഞ്ഞു പോയാൽ പോലും നമുക്ക് അതിനകത്ത് ചെയ്യാൻ പറ്റും. മുമ്പൊക്കെ ആണെങ്കിൽ ഒരു ക്വാണ്ടിറ്റി ഓഫ് ബ്ലഡ് വേണമായിരുന്നു, ഇപ്പോൾ അത്രയും ബ്ലഡിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ എന്ത് സാധനമായിരുന്നാലും വളരെ മൈന്യൂട്ടായിട്ടുള്ള ടെസ്റ്റിൻ്റെ റിസൾട്ട്സ് പോലും വളരെ ചെറിയ എമൗണ്ട്, ചെറിയ അളവിലുള്ള സാമ്പിൾ കൊണ്ട് ചെയ്യാൻ പറ്റും. അങ്ങനത്തെ മെഷീൻസാണ് നമുക്ക് കൂടുതലും ഉള്ളത്. അത്യാധുനിക മെഷീനുകളും പരിശോധനയും അണുവിട തെറ്റാത്ത പരിശോധനാ ഫലവും, ജനങ്ങൾക്ക് പരിപൂർണ വിശ്വാസത്തോടെ സമീപിക്കാവുന്ന സ്ഥാപനം, അതാത് വിഭാഗങ്ങളിൽ ബിരുദാനന്തര ബിരുദം നേടിയ 12 ഡോക്ടർമാരാണ് ഓരോ ഡിപ്പാർട്ട്മെന്റിന്റെയും മേധാവികൾ, തിരുവനന്തപുരം കൊല്ലം നഗരങ്ങൾക്കിടയിൽ ദേശീയ അംഗീകാരം നേടിയ ഏക ലബോറട്ടറി, പൂർണമായും ബാർകോഡിന്റെ സഹായത്തോടെ പരിശോധന നടത്തുന്നതിനാൽ സാമ്പിളുകൾ മാറിപ്പോകാനുള്ള യാതൊരു സാധ്യതയും ഇവിടെയില്ല, ഏറ്റവും കൃത്യതയാർന്ന പരിശോധനാ ഫലം, രണ്ടാമതൊന്നു ചിന്തിക്കാതെ ആളുകൾക്ക് സമീപിക്കാവുന്ന ഏക സ്ഥാപനം, ഇങ്ങനെ നീളുന്നു ഡോക്ടർ ഗിരിജാസ് ലബോറട്ടറി ആൻഡ് സ്കാൻസിന്റെ സവിശേഷതകൾ. ആറ്റിങ്ങലിൽ വളരെ പ്രശസ്തമായ ഡോക്ടർ ഗിരിജാസ് ലാബിനകത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ഇവിടുത്തെ ലാബിൻ്റെ ചീഫ് ഇൻചാർജ് മിസ്റ്റർ അനിൽ നമ്മോടൊപ്പം ചേരുകയാണ്. നമസ്കാരം. നമസ്കാരം. എങ്ങനെ പോകുന്നു കാര്യങ്ങളൊക്കെ ടോട്ടൽ? നമ്മുടെ കണ്ടീഷൻ ഇപ്പോൾ
നമ്മളൊരു വ്യത്യസ്തമായ ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. എന്നാലും ആൾക്കാർ വരുന്നു, അവരുടേതായ ടെസ്റ്റുകൾ നടത്തുന്നു. ഒരു ടോട്ടൽ ഇൻചാർജ് എന്ന നിലയിൽ എന്തൊക്കെയാണ് സാറിന് തോന്നുന്നത്? എല്ലാ കസ്റ്റമർക്കും നല്ലവിധ സാറ്റിസ്ഫാക്ഷൻ ആയിട്ടുള്ള ടെസ്റ്റിംഗ് ആണ്, സേവനമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇനിയും അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകും. അതുകൊണ്ട് എല്ലാവർക്കും നല്ല രീതിയിലുള്ളൊരു സേവനമാണ് നമ്മളെല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ താങ്കൾ ടോട്ടൽ ഇൻചാർജ് ആണ്. അപ്പോൾ സ്റ്റാഫ് അവരുടെയൊക്കെ ഒരു ഡെഡിക്കേഷൻ എങ്ങനെയാണ്? ഡെഡിക്കേഷൻ നല്ല സാറ്റിസ്ഫാക്ഷൻ ആണ്. അവരെല്ലാം നല്ല ഒരുമയോടുകൂടി, നല്ല ഒത്തൊരുമയോടുകൂടി ലാബിനെ നല്ല രീതിയിലാണ് കാണുന്നത്. അങ്ങനെയാണ് അവർ വർക്ക് ചെയ്യുന്നത്. ഓക്കെ ഓക്കെ. ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ സോനുവാണ് ഇവിടെ കൂടെ ഉള്ളത്. സോനുവിൻ്റെ അമ്മയുടെ ഒരു ടെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ ലാബിലെത്തിയതാണ്. സോനു എത്ര നാളായിട്ട് വരുന്നു ഇവിടെ? എൻ്റെ വൈഫിൻ്റെ ടെസ്റ്റ് തൊട്ടേ വന്നിട്ടുണ്ട്. വന്നിട്ടുണ്ട്. പ്രഗ്നൻസി ടെസ്റ്റ് എത്ര വർഷമായിട്ട്? ഒരു 3-4 വർഷത്തിനുമുമ്പ് വന്നിട്ടുണ്ട്. എങ്ങനെയാണ് നമ്മുടെ ഇവിടെ ഒരുപാട് വർഷങ്ങളായിട്ടുള്ള പാരമ്പര്യമുള്ളതാണ് ഒരുപാട്? ഞാൻ വൈഫിൻ്റെ ടെസ്റ്റായിട്ട് ആദ്യമായിട്ടാണ് വന്നത്. അപ്പോഴുള്ള ഡീലിങ്സ് കുഴപ്പമില്ലായിരുന്നു, അവരുടെ പെരുമാറ്റമൊക്കെ നല്ലതായിരുന്നു. ഇപ്പം ഇന്നിപ്പോൾ വന്നത് അമ്മയുടെ സ്കാനിങ് ആയിട്ടാണ് വന്നത്. എന്തായാലും ഒരു ടോട്ടൽ ഒരു സാറ്റിസ്ഫാക്ഷൻ, ഒരു നമുക്കൊരു സെൽഫ് സാറ്റിസ്ഫാക്ഷൻ ഇവിടുന്ന് ലഭിക്കുന്നുണ്ട്. നൽകുന്നുണ്ട്. എങ്ങനെയാണ് സർവീസൊക്കെ? നമുക്ക് എല്ലാം പറയുന്നത് നമുക്ക് ക്ലിയർ ആയിട്ട് എല്ലാം അപ്പോൾ തന്നെ നമ്മുടെ മനസ്സിനൊരു സാറ്റിസ്ഫാക്ഷൻ ആണ് നമുക്ക്. ഓക്കെ ഓക്കെ. ലോക്ക്ഡൌൺ കാലത്ത് പോലും ജനങ്ങൾക്ക് വേണ്ടി എല്ലാവിധ സുരക്ഷാ ക്രമീകരണങ്ങളോടും കൂടി തുറന്നു പ്രവർത്തിച്ചിരുന്നു. കോവിഡ് പരിശോധനയ്ക്ക് എത്തുന്നവർക്ക് മറ്റാളുകളുമായി സമ്പർക്കമുണ്ടാകാതിരിക്കാൻ ഇവർ കോവിഡ് പരിശോധനയ്ക്ക് മാത്രമായി ആറ്റിങ്ങൽ ഐലം റോഡിൽ പ്രത്യേക സെന്റർ ആരംഭിച്ചു. പ്രധാന ലബോറട്ടറിക്ക് പുറമെ മോളിക്കുലാർ ലബോറട്ടറി സൗകര്യവും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. പല ലാബുകളിലും നമുക്ക് സംഭവിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സാമ്പിൾ എടുത്ത് അത് ഒരല്പം എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കുകൾ വരിക എന്നുള്ളത് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന ചില കാര്യങ്ങളാണ്. പക്ഷേ ഗിരിജ ലബോറട്ടറി എന്ന് പറയുന്ന നമ്മുടെ ഈ ഒരു സ്ഥാപനത്തിൽ എല്ലാം വളരെ സിസ്റ്റമാറ്റിക് ആണ്. നമുക്ക് അറിയാം, ഒരു സാമ്പിൾ അവിടുന്ന് സ്വീകരിച്ചു കഴിഞ്ഞാൽ, ഒരു രോഗിയിൽ നിന്ന് ഒരു സാമ്പിൾ, ബ്ലഡ് സാമ്പിൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാം ബാർകോഡിൻ്റെ ബേസിൽ കറക്റ്റ് കമ്പ്യൂട്ടറൈസ്ഡായിട്ട് എക്യുപ്മെൻസിലേക്ക് പോകുന്നു. അതുപോലെ തന്നെ അത് അറ്റാച്ച് ചെയ്യുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഫുള്ളി അത് ഒരു ഹാൻഡ്മെയ്ഡ് എന്നുള്ള ലെവലിൽ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ് സത്യം. എല്ലാം കൃത്യമായിട്ട് കമ്പ്യൂട്ടറൈസ്ഡാണ്, അതുപോലെ തന്നെ ബാർകോഡ് ബേസ് ചെയ്ത്. അതുകൊണ്ട് തന്നെ ഒരു പിൻ പോയിൻ്റ് പോലും, ഒരു വ്യത്യാസവും ആ റിസൾട്ടിൽ വരില്ല. അത് തന്നെയാണ് ഏറ്റവും വലിയ ഒരു വിശ്വസനീയ സ്ഥാപനമായിട്ട് ഗിരിജ ലബോറട്ടറീസിനെ മാറ്റുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇവിടെയുള്ള എക്യുപ്മെൻസിൻ്റെ കാര്യം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മോസ്റ്റ് മോഡേൺ ആയിട്ടുള്ള എക്യുപ്മെൻസാണ്. ശ്രീ അനിൽ, നമ്മുടെ ഇൻചാർജ്, ലാബ് ഇൻചാർജ്, അദ്ദേഹം ഓരോ എക്യുപ്മെൻസിനെ കുറിച്ചും പറയുന്നതാണ്. ചേട്ടാ, എന്തൊക്കെയാണ് ഇത്, ഈ മെഷീൻ എന്താണ്, ഇതിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണ്, എന്താണ് ഇത് ടെസ്റ്റ് ചെയ്യുന്നത്? ഇത് ഹോർമോണൽ അസൈ ചെയ്യുന്ന മെഷീനാണ്. മോസ്റ്റ് മോഡേൺ വേൾഡ് വൈഡ് മെഷീനാണ്. ബെക്ക്മാൻ കൂളർ എന്ന് പറയുന്നതാണ്. ഓക്കെ. അത് ഹോർമോണിൻ്റെ ഒരു വൺ ടൈമിൽ 100,000 സാമ്പിൾസ് വരെ റൺ ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള മോസ്റ്റ് മോഡേൺ ഫുള്ളി ഓട്ടോ അനലൈസറാണ്. അപ്പോൾ അടുത്തതിലേക്ക് നമുക്ക് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ വിശദം എന്താണ്? ഇതിൻ്റെ ഫുള്ളി ഓട്ടോ ബയോകെമിസ്ട്രി അനലിറ്റിക്കൽ മെഷീനാണ്. ബയോകെമിസ്ട്രി ചെയ്യുന്ന, അതുപോലെ തന്നെ നമ്മൾ ആ സൈഡിൽ ഒരു മെഷീൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ സിസ്റ്റം ഒക്കെ എല്ലാം എല്ലാ കമ്പ്യൂട്ടറുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. എല്ലാം ഇന്റർകണക്റ്റഡ് ആണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ബാർകോഡ് ബേസ്ഡ് ഇന്റർഫേസ് എല്ലാം ബാർകോഡ് ബേസ്ഡാണ്. അപ്പോൾ ഇത് ഈ ഒരു എക്യുപ്മെന്റ് കാണുന്നുണ്ട്. വലിയ മോസ്റ്റ് മോഡേൺ ബയോകെമിസ്ട്രി അനലൈസർ ആണ്. ബെക്ക്മാൻ കൂളറിൻ്റെ ബെക്ക്മാൻ്റെയാണ്. അറ്റ് ടൈം 1,000 സാമ്പിൾ 1 hour ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു മിസ്റ്റേക്ക് പോലും വരാതെ വളരെ മൈന്യൂട്ടായിട്ട് പോലുമുള്ള റിസൾട്ട്സുകൾ കോഡ് ചെയ്തെടുക്കാൻ കഴിയുന്ന മെഷീനറിയാണ്. ഏറ്റവും ലേറ്റസ്റ്റ് വേർഷൻസ് ആണ് ഉപയോഗിക്കുന്നത്. അത് ഇതിനകം തന്നെ നമ്മുടെ പ്രിയ സ്നേഹിതർക്ക് മനസ്സിലായി കാണും. എന്നാലും ഞങ്ങൾ നേരിട്ട് ഒന്ന് പരിചയപ്പെടുത്തി എന്ന് മാത്രം. ഗിരിജ ലബോറട്ടറീസിലെ മെഡിക്കൽ റേഡിയോളജിസ്റ്റിൻ്റെ അടുത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. സർ, വാട്ട്സ് യുവർ ഗുഡ് നെയിം? മൈ നെയിം ഈസ് ഡോക്ടർ സിദ്ധാർത്ഥ്. ഡോക്ടർ സിദ്ധാർത്ഥ്, യു ആർ ഫ്രം തമിഴ്നാടു? അതെ, ചെന്നൈ ആണ് നേറ്റീവ്. പക്ഷേ ഇവിടെ വന്ന് ഇപ്പോൾ 8 ആവാർ പോകുന്നു. അപ്പോൾ മലയാളി തന്നെ. ഗിരിജാസ് ലാബിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് കാര്യം എന്തെങ്കിൽ, ഇവിടെ നിങ്ങൾ നോക്കുമ്പോഴത്തേക്ക് ലേറ്റസ്റ്റ് എക്യുപ്മെൻ്റ് ആണ് നമുക്ക് യൂസ് ചെയ്യുന്നത്. നിങ്ങൾ ചെന്നൈയോ അല്ല വേറെ ഏതോ മെട്രോപൊളിറ്റൻ സിറ്റിയിലുള്ള ലേറ്റസ്റ്റ് അൾട്രാസൗണ്ട് മെഷീനാണ് ഇവിടെയും നമുക്ക് യൂസ് ചെയ്യുന്നത്. പിന്നെ ഇപ്പോൾ 3 MRI ഫെസിലിറ്റിയും വന്ന്. ഗിരിജാസ് ലാബിൽ MRI ഫെസിലിറ്റിയും ഉണ്ട്. ഞാൻ നേരത്തെ 2014 ഞാൻ വന്നത്. വരുമ്പോഴത്തേക്ക് നിങ്ങൾ കൊല്ലം ഇട്ട് കഴിഞ്ഞെങ്കിൽ പിന്നെ തിരുവനന്തപുരമാണ് എത്തണം. ഇടയ്ക്ക് നിങ്ങൾക്ക് ഒരു എക്യുപ്മെൻറ്റും ലേറ്റസ്റ്റ് എക്യുപ്മെൻറ്റ് യൂസ് ചെയ്യുന്ന സ്ഥലം ഏതുമില്ല. ഗിരിജാസ് ലാബ് മാത്രമാണ് അൾട്രാസൗണ്ട് മെഷീൻ വെച്ചിട്ട് ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ CT നമുക്ക് 16 മൾട്ടി സ്ലൈസ് CT ഉണ്ട്.
MRI 1.5 ടെസ്ലാൻ്റെ ഏറ്റവും ബെസ്റ്റാണ് സീമെൻസ് മെഷീൻ നമ്മുടെ ഇവിടെ തന്നെ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ ഇനി തിരുവനന്തപുരം പോയിട്ട് അവിടെ തന്നെ എടുക്കുന്ന ഒരു കാര്യമില്ല. ലേറ്റസ്റ്റ് ഫെസിലിറ്റി, ബെസ്റ്റ് അൾട്രാസൗണ്ട് മെഷീനും ഏറ്റസ്റ്റ് MRI സ്കാനും നിങ്ങൾക്ക് ഇവിടെ കിട്ടും. ക്യാൻസർ എന്ന മഹാരോഗത്തെ കണ്ടെത്തുന്നതിനായുള്ള ബയോപ്സി പോലുള്ള പരിശോധനാ രീതിയിലൂടെ കൃത്യവും സൂക്ഷ്മവുമായ പരിശോധനാ ബലം നൽകുന്നു. ഇത്തരത്തിൽ 400,000-ൽപരം ആളുകളെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്നതിന്റെ ഭാഗമാകാനും സ്ഥാപനത്തിന് കഴിഞ്ഞിട്ടുണ്ട്. MRI, CT, ഡിജിറ്റൽ എക്സ്റേ, അൾട്രാസൗണ്ട് സ്കാനിംഗ്, ഹിസ്റ്റോപാത്തോളജി, സൈറ്റോപാത്തോളജി, ബയോകെമിസ്ട്രി, മൈക്രോബയോളജി എന്നിവയ്ക്ക് പുറമെ മാമോഗ്രഫി, ഡെന്റൽ OPG, ലാറ്ററൽ സേഫ്, നെർവ് കണ്ടക്ഷൻ വെലോസിറ്റി ടെസ്റ്റ്, EEG, മൾട്ടി ചാനൽ കമ്പ്യൂട്ടറൈസ്ഡ് ECG എന്നീ പരിശോധനകളും ഗിരിജ ലാബിൽ ലഭ്യമാണ്. ഗിരിജാസ് ലാബിലെ ബയോ കെമിസ്ട്രി ആ ഒരു ഡിപ്പാർട്ട്മെന്റ് ഏരിയയിലാണ്, ലാബിനകത്താണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഇവിടുത്തെ ടെക്നീഷ്യനായ പ്രിയ സുഹൃത്ത് എന്നോടൊപ്പം ചേരുകയാണ്. നമസ്കാരം, എന്താ പേര്? നമസ്കാരം, എൻ്റെ പേര് ഷിജു. ഷിജു, ഷിജു ഇവിടെ എവിടെയാണ്? ഞാനിവിടെ ബയോകെമിസ്ട്രി ഡിപ്പാർട്ട്മെന്റിലാണ് വർക്ക് ചെയ്യുന്നത്. മോഡേൺ ടെക്നോളജി ആണ് എല്ലാം, എല്ലാ ടെക്നോളജിയും. മാനുവലി ഉള്ള ഒരു കാര്യങ്ങളും നമ്മൾ അങ്ങനെ അധികം പ്രൊമോട്ട് ചെയ്യുന്നില്ല, എല്ലാം ഓട്ടോമാറ്റിക് ആണ്. അതെ അതെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മിസ്റ്റേക്കുകളൊന്നും വരാനുള്ള സാധ്യത വളരെ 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 കുറവാണ്. എല്ലാം കൃത്യമായിട്ട് സിസ്റ്റമാറ്റിക് ആയിട്ടാണ് പോകുന്നത്. കൃത്യമായിട്ട് സിസ്റ്റമാറ്റിക് ആയിട്ടാണ്. ഡെയിലി കൺട്രോൾ, QC കാര്യങ്ങളെല്ലാം നമ്മൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇവിടെ ഓരോ വർക്കും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ദീപ്തിയാണ് നമ്മുടെ ഉള്ളത്. നമ്മൾ എക്യുപ്മെൻസ് ഒക്കെ അതിനൊക്കെ പരിചയപ്പെട്ട് വരികയാണ്. അതിനോടൊപ്പം തന്നെ സ്റ്റാൻഡ് ബൈ മെഷീൻസിൻ്റെ കാര്യങ്ങൾ ദീപ്തി പറയൂ. എന്തൊക്കെയാണ് ഈ സ്റ്റാൻഡ് ബൈ മെഷീൻസ്? അതുപോലെ തന്നെ ഹെവി ഡ്യൂട്ടി ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്? നമുക്ക് ഇവിടെ എല്ലാ മെഷീൻസിനും സ്റ്റാൻഡ് ബൈ ആയിട്ട് ഓരോ മെഷീൻസ് ഉണ്ട്. അതെന്ന് പറഞ്ഞാൽ ഇപ്പം പേഷ്യൻസിന് നമുക്കിപ്പോൾ ഏതെങ്കിലും ഒരു മെഷീനിൽ എന്തെങ്കിലും ഒരു റിസൾട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഡിലേ വന്നു, അപ്പോൾ പേഷ്യൻ്റ് അതുകൊണ്ട് ബുദ്ധിമുട്ട് വരത്, അപ്പം നമുക്ക് അടുത്ത മെഷീനിൽ അത് ചെയ്ത് കൊടുക്കാൻ പറ്റണം. അപ്പം അതാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഹൈ ആയിട്ടുള്ളൊരു വാല്യൂ അല്ലെങ്കിൽ ലോ ആയിട്ടുള്ളൊരു വാല്യൂ കിട്ടുകയാണെങ്കിൽ അത് നമ്മൾ റീചെക്ക് ചെയ്തതിന് ശേഷമേ കൊടുക്കത്തുള്ളൂ. അപ്പോൾ അത് ഒരു മെഷീനിൽ വേറൊരു ഇപ്പോൾ ആ മെഷീനിലാണ് ചെയ്യുന്നത്, വേറൊരു മെഷീനിൽ കൂടി ചെയ്ത് അത് കൺഫേം ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ കൊടുക്കാറുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഞാൻ മറ്റൊരു എക്യുപ്മെൻറ്റിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്. അതിൻ്റെ ടെക്നീഷ്യൻസ് പേര് രാഹുൽ. രാഹുൽ, അശ്വതി. അശ്വതി, രാഹുൽ എന്താണ് ഈ സംഭവം? ഹെമറ്റോളജി അനലൈസർ ആണ്, സിക്സ് പാർട്ട് അനലൈസർ ആണ്, ഫുള്ളി ഓട്ടോമാറ്റിക് ആണ്, ഫുള്ള് ബാർകോഡിങ്ങിലാണ് സിസ്റ്റം വർക്ക് ചെയ്യുന്നത്. 10 സാമ്പിൾ നമുക്ക് ഒരേ സമയം റൺ ചെയ്യാൻ പറ്റും. ഫുള്ളി റിസൾട്ട് ഓട്ടോമാറ്റിക് ആയിട്ട് കമ്പ്യൂട്ടറിനകത്ത് അപ്ഡേറ്റ് ആകും. അത് നമ്മൾ സേവ് ചെയ്ത് കൊടുത്താൽ മതി, ചെക്ക് ചെയ്തതിന് ശേഷം പേഷ്യന്റ് കണ്ടീഷൻ വെച്ച് സേവ് ചെയ്ത് കൊടുത്താൽ മതി. എനിക്ക് തോന്നുന്നു ഇപ്പോൾ വിപണിയിൽ ഇതുമായി ബന്ധപ്പെട്ട് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ്. ലേറ്റസ്റ്റ് മോഡൽ. എത്ര എങ്ങനെയാണ് അതിന്റെ സ്പീഡ് ഒക്കെ? വളരെ പെട്ടെന്ന് തന്നെ, ഫാസ്റ്റ് ആയിട്ട് തന്നെ ഇത് നമുക്ക് ഒരു 60 സെക്കൻഡിനകത്ത് തന്നെ നമുക്ക് റിസൾട്ട് അപ്ഡേറ്റ് ആവും. അപ്പോൾ മീൻസ് ഒരു മിനിറ്റ്? ഒരു മിനിറ്റ്. ഒരു മിനിറ്റിനകത്ത് റിസൾട്ട് അപ്ഡേറ്റ്, റിസൾട്ട് അപ്ഡേറ്റ്, ഹെമറ്റോളജി ഫുള്ള് ഫുള്ള് റിസൾട്ട് അപ്ഡേറ്റ് ആവും. അപ്ഡേറ്റ് ആവും. ഓക്കെ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു പക്ഷേ പേഷ്യൻസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ വെയിറ്റ് ചെയ്യാനുള്ള അതിനേക്ക് പെട്ടെന്ന് തന്നെ അവർക്ക് റിസൾട്ട് കിട്ടുന്ന സാധ്യത? ഫാസ്റ്റ്ലി, ഫാസ്റ്റ്ലി. അവർ എമർജൻസി പറയുന്ന റിസൾട്ട് എല്ലാം നമ്മൾ വേഗത്തിൽ തന്നെ റൺ ചെയ്ത് റിസൾട്ട് അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അങ്ങനെ നോക്കുമ്പോൾ ഓരോ കാര്യങ്ങൾക്കും വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള, ഫുള്ളി ഓട്ടോമാറ്റിക്കേറ്റഡ് ഓട്ടോമാറ്റിക് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്യുന്ന മോസ്റ്റ് മോഡേൺ ടെക്നോളജിയാണ് ഇവിടെ അവലംബിക്കുന്നത്. യാതൊരു സംശയവുമില്ല. ഹിസ്റ്റോപാത്തോളജി വിഭാഗത്തിൽ 3 പത്തോളജിസ്റ്റുകളുടെ സേവനം ഇവിടെ ലഭ്യമാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പത്തോളജി വിഭാഗത്തിന്റെ മേധാവിയായി വിരമിച്ച ഡോക്ടർ ശാന്തയുടെയും മേൽനോട്ടമുണ്ട്. ഇതിനെല്ലാം പുറമെ സ്ഥാപനത്തിന്റെ നെടുംതൂണായ ഡോക്ടർ ഗിരിജയും തിരുവനന്തപുരം പബ്ലിക് ഹെൽത്ത് ലബോറട്ടറിയിൽ 9 വർഷത്തോളം മേധാവിയായിരുന്നു ഇവർ. ഇത്രയും വർഷത്തെ ഒരു എക്സ്പീരിയൻസ്, ഇത്രയും വർഷം ഒരുപാട് ആൾക്കാരെ കാണുന്നു, ഒരുപാട് സ്റ്റാഫുകൾ വർക്ക് ചെയ്തു, ഒരു വലിയ പാരമ്പര്യം തന്നെയാണ് ഡോക്ടർക്ക് അവകാശമുള്ളത്. ഇനിയും നമ്മൾ ഈ സാധാരണ വർഷങ്ങൾക്ക് മുമ്പേ പറഞ്ഞു കേൾക്കുന്ന പേര് ഗിരിജ, ഡോക്ടർ ഗിരിജ ലബോറട്ടറി എന്നുള്ളതാണ്. അപ്പോൾ ഇനിയും ഉയരങ്ങളിലേക്ക് എത്തട്ടെ. ഒരുപാട് പേർക്ക് വളരെ നല്ല സേവനങ്ങൾ നൽകുവാൻ ഡോക്ടർക്കും അതുപോലെ തന്നെ സ്ഥാപനത്തിനും കഴിയട്ടെ. എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. അവസാനമായിട്ട് എന്താണ് പറയാനുള്ളത്? എൻ്റെ ഈ സ്ഥാപനത്തിൻ്റെ വളർച്ച എന്നുവെച്ചാൽ ഈ സ്ഥാപനത്തിൻ്റെ ഓരോ സ്റ്റെപ്പിലും എന്നോടൊപ്പം സഹകരിക്കുകയും പിന്നെ എനിക്ക് വേണ്ട നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും ഒക്കെ തന്ന എൻ്റെ തന്നെ ഫ്രണ്ട്സും അതുപോലെ തന്നെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ഡോക്ടർമാരും, എല്ലാ വിഭാഗത്തിൽ അലോപ്പതി, ഹോമിയോപ്പതി, ആയുർവേദം, വെറ്റിനറി സർജൻസ് എല്ലാവരും എന്നെ വളരെയധികം എന്നോടൊപ്പം സഹകരിക്കുകയും എനിക്ക് വേണ്ട എല്ലാ നിർദ്ദേശങ്ങളും തരികയും ചെയ്ത്. അപ്പോൾ അവരോടെല്ലാം ഞാൻ കടപ്പെട്ടിരിക്കുന്നത്. ഈ അവസരം ഞാൻ അവർക്കെല്ലാം നന്ദി പറയാൻ ഉദ്ദേശിക്കുന്നു.
എനിവേ താങ്ക് യു വെരി മച്ച്. ഇനിയും ഇനിയും സന്തോഷപൂർണമായിട്ടുള്ള ഒരു കാര്യങ്ങൾ ചെയ്യുവാൻ, അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് ആശ്വാസം നൽകുവാൻ, ഒരുപാട് പേർക്ക് സാന്ത്വനം നൽകുവാൻ, അവരുടെ പരാധീനത എന്താണ് എന്നറിഞ്ഞ് പെരുമാറുവാൻ ഉള്ള എല്ലാവിധ ആരോഗ്യവും ആശംസയും ഞങ്ങൾ എല്ലാവരും ഡോക്ടർക്കും അതുപോലെ തന്നെ സ്ഥാപനത്തിനും അറിയിക്കുകയാണ്. താങ്ക് യു. ആറ്റിങ്ങൽ മാക്സ് കോംപ്ലക്സിലെ ആദ്യ ലബോറട്ടറി സംരംഭത്തിന് പുറമെ കിളിമാനൂർ, വർക്കല, ചിറയിൻകീഴ്, പാരിപ്പള്ളി, വലിയകുന്ന് എന്നിവിടങ്ങളിലും ഡോക്ടർ ഗിരിജാസ് ലബോറട്ടറി ആൻഡ് സ്കാൻസിന്റെ ബ്രാഞ്ചുകൾ പ്രവർത്തിച്ചു വരുന്നു. ബിസിനസ് ഡെസ്ക്, HP News.